family kitchen. ഇത് നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പഠിക്കാനാണ്. ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ അറിയോ ശ്ലീക്ക്? ലാ. ഓക്കേ. അതിനെ വേണ്ടത് എന്തൊക്കെയാണ് എന്ന് വെച്ചാൽ ഇത് ബീഫ് 1 കിലോ ബീഫ് കുഞ്ഞിതാക്കി അരിഞ്ഞതുണ്ട്. നെയ്യ് കുറച്ച് വേണം നമ്മ ഉപയോഗിക്കാൻ. ഓക്കേ, നെയ്യ് കുറച്ച് നമുക്ക് എടുത്താൽ മതി. इंजी ഒരു സബോള അരിഞ്ഞത് അപ്പ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഓക്കേ പിന്നെ മുളക് അപ്പ കീറി ഇടണം ഓക്കേ പച്ചമുളക് ഇട്ടു ഇനി എന്താ ഇടണ്ടെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഒരു സ്പൂൺ ഉപ്പ് ഉപ്പ് നമുക്ക് പിന്നീട് അതിന് ചേർക്കണം കുറച്ച് അപ്പ ഇപ്പ കുറച്ച് ഇട്ടാ മതി വേവിക്കും ഒരു സ്പൂൺ ഉപ്പ് ഒരു സ്പൂൺ മുളക് പൊടി ഓക്കേ പിന്നെ ഒരു കാൽ സ്പൂൺ ഇതെന്താ ഇത് മഞ്ഞപ്പൊടി കൈമേക്കണ്ട ഓക്കെ ഇത്ര ഇട്ടിട്ട് നമ്മൾ ഇത് നന്നായിട്ട് തിരുമ്പി കൂട്ടണം തിരുമ്പി കൂട്ടിയിട്ട് വേണം ഇത് വേവിക്കാൻ ഓക്കെ നന്നായിട്ട് നമ്മൾ ഇത് തിരുമ്പി കൂട്ടണം തിരുമ്പി കൂട്ടിയിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് കുക്കർ ഒരു 7-8 വിസിൽ അടിക്കാം നന്നായിട്ട് തിരുമ്പി വെച്ചു ഒരു 15 മിനിറ്റ് ആയി ഇനി നമുക്ക് ഒരു 7-8 വിസിൽ അടിപ്പിക്കണം അപ്പോൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല അപ്പോൾ കണ്ടാ കാണില്ല ദാ ഒട്ടും വെള്ളം ഒഴിക്കാതെ ഇതൊരു 7-8 വിസിൽ നമുക്ക് വേവിക്കാം അപ്പോൾ ബീഫിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി അത് വെന്തോളും ഓക്കെ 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 അപ്പോൾ അശ്ലി നമ്മുടെ ബീഫ് ഇപ്പോൾ വെന്തിട്ടുണ്ട് ഇനി നമുക്ക് ബീഫ് ഫ്രൈ ചെയ്യണം ബീഫ് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്ന് അപ്പം പറഞ്ഞുതരാം ഓക്കെ 1 കിലോ ബീഫാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അപ്പോൾ അതിന് നമുക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി അത് ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം സ്പൈസ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇടാം കുറച്ച് വേണമെങ്കിൽ കുറച്ച് ഇടാം പിന്നെ മുളകുപൊടി നമ്മൾ ഒരു 1.5 സ്പൂൺ പിന്നെ 1 സ്പൂൺ ഗരം മസാല പിന്നെ ഒരു 4 കഷ്ണം ഇഞ്ചി ഒരു 7 കഷ്ണം വെളുത്തുള്ളി കറിവേപ്പില പിന്നെ തേങ്ങാക്കൊത്ത് ഇതിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആവും പിന്നെ ഒരു 6 പച്ചമുളക് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട് പിന്നെ വേണ്ടത് ഒരു 5-6 കഷ്ണം പട്ട പിന്നെ കറിയാമ്പൂ ഏലക്ക രണ്ട് ഏലക്കായ 4 കറിയാമ്പൂ പിന്നെ നമ്മുടെ വെറ്റൽമുളക് ഉണ്ടല്ലോ അതൊരു 3-4 പീസ് പിന്നെ ഒരു വലിയൊരു സബോള വലിയതോരണെടുക്കുക ചെറുതാണെങ്കിൽ 2 എണ്ണം എടുക്കുക ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് വേണ്ടത് ഈ മസാല നമ്മൾ എണ്ണ ചൂടാക്കുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു സ്പെഷ്യൽ സ്മെല്ല് വരും അപ്പോൾ നമുക്ക് ഇനി ഫ്രൈ ചെയ്യാൻ പോവാം അപ്പൊ നമ്മൾ ഇതിൽ ചട്ടി വെച്ചു ഇനി നമ്മൾ ഇതിൽ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയിൽ ബീഫ് ഫ്രൈ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാ ഓക്കെ അപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അപ്പൊ നമുക്കിതില് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം ഓക്കെ ഓക്കെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മള് ഗരം മസാല എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ആ അത് ആദ്യം തന്നെ ഇടാതിരിക്കുക ഓക്കെ ഓക്കെ അതിനുശേഷം
നമുക്ക് അടുത്തത് എന്തിടണ്ടെന്ന് അറിയാം? വേപ്പില എന്തിടണം. വേപ്പില ഇട്ടതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് മൂപ്പിക്കാം. ഇപ്പൊ നമ്മുടെ മസാല ഒന്ന് മൂത്തിട്ടുണ്ട്. കളറ് ജസ്റ്റ് ഒന്ന് മാറി കഴിയുമ്പോ നമുക്കിതിലോട്ട് പച്ചമുളക് ഇടാം. ഓക്കെ, അതൊന്നും ഇട്ടതിന് ശേഷം നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന വെറ്റൽമുളക് ഉണ്ടല്ലോ, അത് കിട്ടുക. ഓക്കേ, ഇനി അടുത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചത് അത് ഇല്ല, മൊത്തം ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഈ ഉള്ളി പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് വാടി കിട്ടും. ലാസ്റ്റ് കിട്ടും. ഇനി നമുക്ക് ഇതിൽ വന്നിട്ട് മസാല ഇടയാം. ഓക്കെ, പിന്നെ നമ്മള് അപ്പ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെന്ററിൽ കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ട് ആദ്യം മല്ലിപ്പൊടി ഒരു സ്പൂൺ എടുത്തത് അതിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ശേഷം മുളക് പൊടിയും കുരുമുളക് പൊടിയും രണ്ടും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിടാം. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് നമ്മുടെ ഗരം മസാല നമ്മള് ഒരു സ്പൂൺ എടുത്തത് അതും ഇടാം. ഓ, നമുക്ക് ലേശം വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ പോലെ ഉണ്ട്. തേങ്ങ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ തേങ്ങ അതിലോട്ട് ഇടാം. തേങ്ങ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കണ്ട, മൂപ്പിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് ഡ്രൈ ആവും. അപ്പൊ നമുക്ക് കഴിക്കാനായിട്ട് ചിലപ്പോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. തേങ്ങ നല്ല ഡ്രൈ ആയിട്ട് കഴിക്കുന്നവരിക്കണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ആദ്യം വേണ്ടിട്ട് മൂപ്പിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ബീഫ് ഇട്ട് വേവിക്കുമ്പോ അതിലിട്ട് വേവിക്കാം. ഫ്രാഷിലേക്ക് ഇങ്ങനെ ഉണ്ടാക്കിയ പോരെ, ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അപ്പയ്ക്ക് നല്ല ഇഷ്ടം, ആഷ്ലിക്ക് നല്ല ഇഷ്ടല്ലേ. ഓക്കെ, ഇനി നമ്മള് ബീഫ് ഇതിലോട്ട് ഇടാം. വേവിച്ച് വെച്ചിട്ട ബീഫ് വെള്ളമില്ലാണ്ട്, വെള്ളം എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ നമ്മളത് വറ്റിച്ചെടുക്കണം ആഷ്ലി കേട്ടോ. നമ്മുടെ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കുന്നില്ല, ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ആഷ്ലിക്ക് ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ടപ്പ കുറച്ചും കൂടി ഡ്രൈ ആക്കണമെങ്കിൽ കുറച്ചും കൂടി ഡ്രൈ ആക്കാം. ആവശ്യക്കാർക്ക് നമുക്കത് കഴിഞ്ഞതിന്റെ പേരില് നമുക്കിത് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് വൈകിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഇനി എന്തല്ലോ ഇതില് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് വിനാഗിരി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. Done. Thank you for watching other videos.